എല്ലാവർക്കും ഈ ആർട്ട് വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വേറെ ഒന്നുമല്ല, ഒരു ബോട്ടിൽ ആർട്ട് ആയിട്ടാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ബോട്ടിൽ ആർട്ടാണിത്. അധികം ചിലവൊന്നും ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയ, നമ്മൾ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല സിമ്പിളാണ് കേട്ടോ ചെയ്തെടുക്കാൻ. അപ്പം ഇതാണ് ബോട്ടിൽ. ഇവിടെയൊക്കെ പൂവൊക്കെ വെച്ച് ഒട്ടിച്ച് ബീഡ്സൊക്കെ സ്പെസിഫിക് ചെയ്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു ബോട്ടിൽ ആർട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ബോട്ടിൽ ചെയ്തെടുക്കാമെന്ന് നോക്കാം. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാൻ സാധനങ്ങൾ. ഞാനൊരു ബിയർ ബോട്ടിൽ പെയിൻ്റ് അടിച്ച് വെച്ചതാണ്. ഞാൻ പകുതി ഇനാമൽ പെയിൻറ്റും പകുതി ആക്രിലിക് കളറും അടിച്ച് വെച്ചതാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ മുകളിലേക്ക് ഫ്ലവേഴ്സ് ഒട്ടിക്കാനുള്ളതാണ്. അപ്പോൾ ഇനാമൽ പെയിൻറ്റ് അടിക്കുകയാണെങ്കിൽ ഫ്ലവേഴ്സ് ഇതുപോലെ ഒട്ടി നിൽക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഫാബ്രിക് പെയിൻറ്റും ഇവിടെ ഇനാമൽ പെയിൻറ്റും അടിച്ചത്. പിന്നെ ഒരു കത്രിക, ഇതൊരു കളർ പേപ്പറാണ്. നിങ്ങൾക്ക് ഏത് കളർ പേപ്പർ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് ഏത് ഫ്ലവറാണ് ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ചുള്ള കളറ് എടുക്കുക. പിന്നെ ഞാൻ രണ്ട് ആക്രിലിക് കളർ എടുത്തിട്ടുണ്ട്. ബ്ലൂവും വൈറ്റും ആണ് എടുത്തിട്ടുള്ളത്. ഒരു പെയിൻറ്റിങ് ബ്രഷ്, പിന്നെ ഫെവിക്കോൾ, ഇത്ര സാധനമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ രണ്ട് കളറ് മിക്സ് ചെയ്തെടുക്കണം. ബ്ലൂവും വൈറ്റും നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമുക്കൊരു ലൈറ്റ് ബ്ലൂ ആണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു കളറ് മിക്സ് ചെയ്തെടുക്കാം. വൈറ്റും ബ്ലൂ ആണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ട് കളറ് ഈ ഒരു പാലറ്റിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ച് എന്താ പെയിൻറ്റ് കൂട്ടും കുറയ്ക്കൊക്കെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കാട്ടി ഡാർക്കായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചും കൂടി ബ്ലൂ ചേർക്കുക. ലൈറ്റായിട്ടാണെങ്കിൽ കുറച്ചും കൂടി നമ്മളെ വൈറ്റും ചേർക്കാം. അപ്പോൾ ഇങ്ങനെ കളറ് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ബോട്ടിലിൻ്റെ അടിഭാഗത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു കളറ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി ബ്ലൂ ചേർത്തു. അപ്പോൾ ഒത്തിരി ഒന്ന് ഡാർക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബോട്ടിൻ്റെ അടിഭാഗത്ത് കറക്റ്റ് ആ സൈസിൽ നമുക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കാം. മുകളിലേക്ക് ആവാത്ത രീതിയിൽ നമുക്കിങ്ങനെ കൊടുത്തു കൊടുക്കാം. ഇങ്ങനെ ഒരു ബോട്ടിൻ്റെ അടിഭാഗം മുഴുവൻ നമുക്ക് കൊടുത്തെടുക്കാം. ഞാൻ ഇതൊരു ബ്ലൂ പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു കോട്ട് അടിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഉണക്കാൻ വെക്കാം. ആ ടൈമോട് നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടുത്ത് നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ബ്ലൂ കളറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളറിലാണോ ഈ ഒരു ഫ്ലവേഴ്സ് ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ച് പേപ്പർ എടുക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് റൗണ്ട്സ് വരച്ചെടുക്കണം. അപ്പം നിങ്ങൾ എന്താണ് ഏത് റൗണ്ട് വെച്ചിട്ടും വരച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു വളയുടെ ഒരു ഷേപ്പിലാണ് വരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കാട്ടി വലിപ്പം കൂട്ടുകയാണെങ്കിൽ കൂട്ടാം, കുറയ്ക്കുകയാണെങ്കിൽ കുറയ്ക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു വളയുടെ ഒരു അളവ് വെച്ചിട്ടാണ് വരയ്ക്കുന്നത്. ഇപ്പോൾ ഒരു പെൻസിൽ ഉപയോഗിച്ച് ഒരു റൗണ്ട് ഇങ്ങനെ വരച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു റൗണ്ട് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് വെട്ടിയെടുക്കണം. അപ്പോൾ ഇതൊരു കത്രിക ഉപയോഗിച്ച് നമുക്ക് വെട്ടിയെടുക്കാം. ഈ ഒരു കറക്റ്റ് റൗണ്ടിൽ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പോൾ ഞാനിത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് കട്ട് ചെയ്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ചരിച്ച് ചരിച്ച് നമുക്ക് റൗണ്ടിൽ ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. ഒരു സ്ഥലത്തു നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ മുറിച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിർത്താം. ഇവിടെയൊക്കെ എന്തെങ്കിലും കൂർത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ അതൊക്കെ ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ചുറ്റി കൊടുക്കണം. ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ചുരുട്ടണ ഇടയിൽ നമുക്കിങ്ങനെ ഈ ഒരു പേപ്പർ ലൂസാക്കി കൊടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ ചുറ്റി കൊടുക്കാം. ഇങ്ങനെ ഈ ഒരു മുഴുവനെ ചുറ്റിയെടുക്കാം. അങ്ങനെ ഞാൻ ഇങ്ങനെ മുഴുവനയച്ച് ചുറ്റിയെടുക്കാം. അതിനിടയിൽ ഇങ്ങനെ ചുറ്റി കഴിഞ്ഞാൽ ഈ ഒരു ഇതിലാണ് കിട്ടുക.
അപ്പോൾ ഇതൊന്ന് ലൂസാക്കി കൊടുക്കുക, എന്നിട്ട് ചുറ്റുക. അപ്പോഴാണ് നമ്മുടെ ഒരു ആ ഫ്ലവറിൻ്റെ നല്ലൊരു ഷേപ്പ് കിട്ടുകയുള്ളൂ. ഇങ്ങനെ ലൂസാക്കി കൊടുക്കുമ്പോൾ ഇങ്ങനെ മുഴുവൻ ചുറ്റി കൊടുക്കുക. ഇങ്ങനെ ചുറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ എത്തിയിട്ട് ഒന്ന് ലൂസാക്കി കൊടുത്തിട്ട് നമുക്കിവിടെ ഗം തേച്ച് ഒട്ടിക്കണം. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ചുറ്റിയെടുത്തു. ഇനി നമുക്ക് ഈ ഒരു ഇതിൻ്റെ അടിയിലായിട്ട് ഗം തേച്ച് കൊടുക്കാം. ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അമർത്തി പിടിച്ചതിന് ശേഷം ഒട്ടിക്കാം, അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണൊക്കെ ആണെങ്കിൽ നല്ല ഒട്ടിക്കിട്ടും, പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫെവിക്കോൾ തേച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വൈറ്റും ബ്ലൂ ആണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടാക്കാൻ കുറച്ച് ടൈം പിടിക്കും, അതാണ് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചത്. ഇങ്ങനത്തെ ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ, അങ്ങനെ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. കുറേ തോന വേണം, മുകളിൽ മുഴുവനായിട്ട് നമുക്ക് ഒട്ടിക്കണം. അപ്പോൾ കുറച്ച് തോന വേണം. അപ്പം ഞാൻ കുറേ ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ഒരു എന്താണ് ഒരു നല്ല രസം ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ് എന്താ വൈറ്റും ഫ്ലവർ എടുത്തിട്ടുള്ളത്. അങ്ങനെ കുറച്ച് തോനെ ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബോട്ടിൽമേൽ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ബോട്ടിൽമേൽ ഒട്ടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അടിയിലടിച്ച് ആ പെയിൻറ്റ് നല്ല ഉണങ്ങിയതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ബോട്ടിൻ്റെ അടിയിൽ പെയിൻറ്റ് അടിച്ചത് നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവേഴ്സ് ഇതിൻ്റെ മുകളിലാക്കി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു മുകൾ വശത്താണ് നമ്മൾ ഒട്ടിക്കുന്നത്. അങ്ങനെ അങ്ങനെ മുഴുവനായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ ഫെവിക്കോൾ വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ കുറച്ച് ഫെവിക്കോൾ ഇവിടെ ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് നേരം പിടിക്കേണ്ടി വരും നല്ല ഒട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഗ്ലൂ ഗണ്ണുള്ളവരാണെങ്കിൽ അത് വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. അപ്പോൾ നല്ല വേഗം അവിടെ ഒട്ടി നിന്നോളും. ഈ ഫെവിക്കോളാകുമ്പോൾ കുറച്ചൊന്ന് ഉണങ്ങാൻ ടൈം ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ നമുക്ക് ഇതുവരെ ഈ രണ്ട് ഫ്ലവേഴ്സും അങ്ങനെ രണ്ട് കളറിലുള്ള ഈ ഫ്ലവേഴ്സും നമുക്ക് ഒട്ടിച്ചെടുക്കാം. അങ്ങനെ വെള്ളയും നീലമൊക്കെ ഒട്ടിച്ചെടുക്കാം. അങ്ങനെ അടുത്തടുത്താക്കിയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. മുഴുവനായിട്ടും ഒട്ടിച്ചെടുക്കാം. ഞാൻ ഈ ബോട്ടിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ ഒരു ഇവിടെ മുഴുവനായിട്ട് പൂ ഒട്ടിക്കുന്നതിന് പകരം ഇവിടെ രണ്ട് ലെയറായിട്ട് പൂ ഒട്ടിച്ചു, പിന്നെ മുകളിൽ ഇങ്ങനെ ഒട്ടിച്ചു, പിന്നെ താഴെ, പിന്നെ ഈ ഇടയിൽ കുറച്ച് മുത്തുകളൊക്കെ ഒട്ടിച്ചു. അപ്പോൾ ഇങ്ങനെ ഫുൾ ഒട്ടിച്ചപ്പോൾ എന്തോ ഒരു മാതിരി തോന്നി. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ രണ്ട് ലെയറാക്കിയിട്ട് ഒട്ടിച്ചത്. പിന്നെ മുകളിലും ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു, പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ബീഡ്സ് ഒട്ടിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ബോട്ടിലിൻ്റെ ലാസ്റ്റ് ഇത് ഫൈനൽ ലുക്ക്. അപ്പം നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.